ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് കൂർക്കമ്പലിയെ കുറിച്ചിട്ടാണ്. ഒത്തിരി പേർക്ക് ഉള്ള ഒരു പ്രശ്നമാണ് കൂർക്കമ്പലി എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. നമുക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഈ ഗ്യാസ് ശ്വാസനാളത്തിലൊരു ബ്ലോക്കായിട്ട് രൂപപ്പെട്ട് അതുവഴി നമുക്ക് കൂർക്കമ്പലി ഉണ്ടാവാം. അതുപോലെ തന്നെ പുകവലിയും മദ്യപാനവും ഒക്കെ അമിതമായിട്ടുള്ളവരിലും ഈ കൂർക്കമ്പലി ഉണ്ടാകാറുണ്ട്. അപ്പോൾ പല തരത്തിലാണ് കൂർക്കമ്പലിയുടെ കാരണങ്ങളെന്ന് പറയുന്നത്. പല അലർജി സംബന്ധമായിട്ടുണ്ടാകാം. അപ്പോൾ ഇതിനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളൊരു സിമ്പിൾ മെത്തേഡിലൂടെ കൂർക്കമ്പലി പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുക. ഈ ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതിനെ തന്നെ ചെറിയ 4-5 കഷ്ണങ്ങളാക്കുകയോ ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം എടുക്കുക. അപ്പോൾ ഈ ഇഞ്ചിയുടെ അളവ് കൂടിപ്പോയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ വളരെ ചെറിയൊരു കഷ്ണം എന്ന് പറഞ്ഞാൽ വലിയ കഷ്ണമായാലും കുഴപ്പമില്ല. ഒരു പാത്രം എടുത്തിട്ട് ഈ കഷ്ണങ്ങളാക്കിയ ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു 4 മിനിറ്റോളം നല്ലതുപോലെ ഇത് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. കൃത്യമായിട്ട് ഒരു 4 മിനിറ്റെങ്കിലും നിങ്ങൾ തിളപ്പിച്ചിരിക്കണം. അപ്പോൾ തിളച്ച് തുടങ്ങിയിട്ട് 4 മിനിറ്റിന് ശേഷം നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് വയ്ക്കുക. ഒരു ഇളം ചൂടാകുന്ന സമയത്ത് ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നുള്ള് 1/4 ടീസ്പൂൺ ഒന്നും വേണ്ട, വളരെ കുറഞ്ഞ അളവിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ നീക്കം ചെയ്യുവാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കൂർക്കമ്പലി ഉണ്ടാക്കുന്ന ഈ ചെറിയ ചെറിയ ബ്ലോക്കുകൾ, നമ്മുടെ ശ്വാസനാളത്തിലുള്ള ബ്ലോക്കുകൾ ഒഴിവാക്കുന്നതിനായിട്ട് ഈ മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്ക് കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. അപ്പോൾ അത് ഇപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും പൂർണ്ണമായിട്ടും ഇത് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ 1 സ്പൂൺ തേന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ഏത് തേനായാലും കുഴപ്പമില്ല. ചെറുതേനോ വലുതേനോ വലിയ തേനോ ഏത് തേൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേൻ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഒരു കട്ട പോലെ പിടിച്ച് നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ തേനും മഞ്ഞളും അതുപോലെ തന്നെ ഇഞ്ചി കഷ്ണങ്ങളും കൂടിയുള്ള ഈ ഒരു വെള്ളം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഇളം ചൂടോട് കൂടി തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അലർജി മൂലം ഉണ്ടാകുന്ന നമ്മളെ കൂർക്കമ്പലിക്ക് വളരെ അധികം നല്ലതാണ്. പല ആളുകൾക്കും പൊടി അലർജി ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന തലയണ, അതിനകത്ത് നമ്മളിപ്പോൾ ഡെയിലിയും തല വെക്കുന്നതാണ്. അപ്പം നമ്മുടെ തലയ്ക്കകത്തുള്ള താരന് അതുപോലെ തന്നെ എണ്ണ, ഇതൊക്കെ ഡെയിലിയും ആ തലയണയിൽ പറ്റി പിടിച്ച് അതുമൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, അത് കാരണവും നമുക്ക് രാത്രിയിൽ ശരിക്കും ഉറക്കം കിട്ടാതെ കൂർക്കമ്പലി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒഴിവാക്കുന്നതിനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്കൊന്ന് അരിച്ചിട്ട് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയെടുക്കാം, ഈ ഇഞ്ചി കഷ്ണങ്ങളൊന്നും ഇല്ലാതെ. അപ്പോൾ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഡ്രിങ്കാണിത്. ഒരു ഗ്ലാസ്സാണ് ഇപ്പോൾ എല്ലാം നമ്മളൊരു 4 മിനിറ്റ് വറ്റിക്കുമ്പോഴത്തേക്കും അതൊരു 3/4 ഗ്ലാസ്സായിട്ട് വറ്റിയിരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ടാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം വേണം ഇത് കഴിക്കാൻ. ഇത് കഴിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൂർക്കമ്പലിയുടെ അളവ് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം പൂർണ്ണമായിട്ട് എപ്പോഴാണോ നിൽക്കുന്നത് ആ സമയം വരെ മാത്രം ഈ ഡ്രിങ്ക് കുടിച്ചാൽ മതിയാവും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കൂർക്കമ്പലി ഉള്ള എല്ലാവരും ഈ ഒരു ഡ്രിങ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ പില്ലോയുടെ കവറൊക്കെ കൃത്യമായിട്ട് കഴുകുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുക. ഓക്കെ.